നമ്മുടെ ഈ സ്പിന്നറിൻ്റെ ടൈമർ സെക്ഷൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഈ ഒരു സ്പിൻ ടൈമറിനോട് തൊട്ട് താഴെയായിട്ട് ഇവിടെ ഒരു മെക്കാനിസം കിടക്കുന്നുണ്ട്. ഇതാണ് ലിഡ് സ്വിച്ച് എന്ന് പറയുന്നത്. ഇത് 2 കോണ്ടാക്റ്റുകളാണ്. നമ്മുടെ സ്പിന്നറിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ 2 കോണ്ടാക്റ്റുകൾ ഓപ്പണും ക്ലോസ് ആവും. ഇങ്ങനെ ഓപ്പണും ക്ലോസ് ആവുന്നതിൻ്റെ ബേസിലാണ് മോട്ടറിലോട്ടുള്ള കണക്ഷന് കട്ടാവുന്നത്. ഇപ്പോൾ നമ്മളിത് ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമുക്കറിയാം സപ്ലൈ ഓൺ ആണെങ്കിലും നമ്മൾ സ്പിന്നറിൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മോട്ടറിലോട്ടുള്ള സപ്ലൈ കട്ടായിട്ട് എന്ത് ചെയ്യാം, മോട്ടർ ഓഫ് ആവാറുണ്ട്. ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മോട്ടർ ഓഫ് ആവാറുണ്ട് സ്പിന്നർ ഓൺ ആണെങ്കിൽ പോലും. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ലിഡ് സ്വിച്ച് എന്ന് പറയുന്നത് 2 മെറ്റൽ കോണ്ടാക്റ്റുകളാണിത്. ഇപ്പോൾ നമ്മൾ ഡോർ ഓപ്പണും ക്ലോസ് ആകുന്ന സമയത്ത് ഈ 2 മെറ്റൽ കോണ്ടാക്റ്റുകൾ ഓപ്പണും ക്ലോസ് ആവും. അപ്പോൾ ഇതിങ്ങനെ ഷോർട്ട് ആകുമ്പോൾ എന്ത് ചെയ്യും, കണക്ഷൻ വരും, അല്ലെങ്കിൽ കണക്ഷൻ ലോസ് ആവും. അങ്ങനെ ഓപ്പണും ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടെ ഈ മോട്ടർ ഓഫായിട്ട് നിൽക്കുന്നത് നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത്. അതാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു മെക്കാനിസം.